പൊന്നുവിന്റെ പൂന്തോട്ടം. ഒരിടത്ത് പൊന്നു എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. അവൾക്ക് പൂക്കൾ വളരെ ഇഷ്ടമായതുകൊണ്ട് വീടിന്റെ മുറ്റത്ത് പൂന്തോട്ടം വെച്ചുപിടിപ്പിച്ചിരുന്നു. രാവിലെ മുതൽ പൂക്കളെ പരിപാലിച്ചുകൊണ്ട് അവൾ പൂന്തോട്ടത്തിലുണ്ടാവും. അടുത്ത വീട്ടിലെ കുട്ടികൾ പൂക്കൾ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും. പൊന്നു ആരെയും നിരാശപ്പെടുത്താറില്ല. എല്ലാവർക്കും പൂക്കൾ കൊടുക്കും. ചിലപ്പോൾ കണ്ണു തെറ്റിയ അടുത്ത വീട്ടിലെ പൂവാലി പശു പൂന്തോട്ടത്തിൽ വന്ന് ചെടികൾ കടിച്ചു തിന്നും. അപ്പോൾ പൊന്നു വലിയ വടിയുമായി പശുവിനെ ഓടിക്കും. ചെടികൾ കടിച്ചു നശിപ്പിച്ചാലും പൊന്നു പശുക്കളെ ഉപദ്രവിക്കാറില്ല. എല്ലാ ജീവികളോടും അവൾക്ക് വലിയ സ്നേഹമായിരുന്നു. പശു ചെടികൾ കടിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ആ ചെടിയെ തൊട്ട് തലോടി ആശ്വസിപ്പിക്കും. പിന്നെ വെള്ളമൊഴിച്ച് പലതരത്തിലും നിറത്തിലുമുള്ള പൂമ്പാറ്റകളും കൊച്ചുകിളികളും തേൻ നുകരാനായി തോട്ടത്തിലെത്തും. എല്ലാവരുമായി അവൾ നല്ല ചങ്ങാതത്തിലായിരുന്നു. പൂക്കളിൽ നിന്ന് കിട്ടുന്ന തേൻ അവർക്കെല്ലാവർക്കും കൂടി മതിയാവില്ലെന്ന് കരുതി അവൾ ഒരു പാത്രത്തിൽ കുറച്ചു തേൻ ദിവസവും പൂന്തോട്ടത്തിൽ കൊണ്ടുവയ്ക്കും. സന്ധ്യയാകുമ്പോഴേക്കും തേൻ പാത്രം കാലിയാകും. തോട്ടത്തിലെ ഒരു കുഞ്ഞു മാലാഖിയുടെ പ്രതിമയുണ്ടായിരുന്നു. പൊന്നു ദിവസവും പൂക്കളറുത്ത് മാലയുണ്ടാക്കി പ്രതിമയിൽ ചാർത്തു. ഒരു ദിവസം പൊന്നുവിന് പനി പിടിച്ചു. അവളെയും കൊണ്ട് അമ്മ ആശുപത്രിയിൽ പോയി. തിരക്കിനിടയിൽ വീടിൻ്റെ ഗേറ്റ് അടയ്ക്കാൻ അവർ മറന്നു. പൊന്നുവോ അമ്മയും പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ പൂവാലി പശു തോട്ടത്തിലെത്തി. നിമിഷ നേരം കൊണ്ട് ചെടികളെല്ലാം അവൾ അകത്താക്കി. പൊന്നുവും അമ്മയും തിരിച്ചെത്തിപ്പോയപ്പോൾ പൂവുമില്ല, ചെടിയുമില്ല, പൂന്തോട്ടവുമില്ല. ഒറ്റ ചെടിയും ഒല്ലും ഇല്ലാത്ത പൂന്തോട്ടം കണ്ട് പൊന്നു വാവിട്ട് കരഞ്ഞു. ആ കരച്ചിൽ കേട്ട് കുഞ്ഞു മാലാഖ പൊന്നുവിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. മാലാഖ പൊന്നുവിനെ ആശ്വസിപ്പിച്ചു. പൊന്നു മാലാഖയോട് പറഞ്ഞു, കണ്ടോ മാലാഖെ, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ പൂന്തോട്ടം ഉണ്ടാക്കിയതെന്നറിയാമോ? ഒന്നും ബാക്കിയില്ല. ഇത് ഞാൻ എങ്ങനെ സഹിക്കും? ഇനി എത്ര നാൾ വേണം ഒരു പൂന്തോട്ടം ഉണ്ടാക്കിയെടുക്കാൻ? പൊന്നുവിൻ്റെ സങ്കടം കണ്ട് മാലാഖ പറഞ്ഞു, നീ എന്തിനാണ് പൂന്തോട്ടം ഉണ്ടാക്കുന്നത്? നീ ഇവിടെ ഉള്ളപ്പോൾ ഒരു പൂന്തോട്ടത്തിൻ്റെയും ആവശ്യമില്ല. നിന്റെ മനസ്സ് പൂവിനേക്കാൾ സൗന്ദര്യവും സൗരഭ്യമുള്ളതുമാണ്. എങ്കിലും നീ വിഷമിക്കേണ്ട. ഒരു നിമിഷം നീ കണ്ണടയ്ക്കൂ, ഞാൻ നിനക്ക് ഒരു സൂത്രം കാണിച്ചു തരാം. പൊന്നു കണ്ണടച്ചു. കണ്ണു തുറന്നപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. മനോഹരമായ ഒരു പൂന്തോട്ടം കൺമുന്നിൽ. എന്താ സന്തോഷമായില്ലേ? നിന്റെ നല്ല മനസ്സിനുള്ള സമ്മാനമാണിത്. ഇനി പൂവാലിയൊന്നും തോട്ടം നശിപ്പിക്കാതെ നീ ശ്രദ്ധിക്കണം. ഇതും പറഞ്ഞ് മാലാഖ അപ്രത്യക്ഷനായി. പൊന്നു തുള്ളിച്ചാടി പൂന്തോട്ടത്തിലേക്ക് പോയി.